हेलो फ्रेंड्स, वेलकम बैक टू अवर चैनल डिजिटेक मलयालम। इन ना वीडियो नाम पाइथन इंस्टॉलेशन अब नमुक पाइथन पर प्रोग्रामिंग लांग्वेज एने कंप्यूटर इंस्टा नमें वीडियो अब नमुक पाइथन अम कु लाइब्ररीस अब नमुक लाइब्ररीस इंस्टा कुछ बुद्धिमुट अब नमुक ई लाइब्ररीस इंस्टा नमुक सिंपाइट इंस्टा इन वीडियो नाम अब नमुक वेट कुछ फयल डाउनलोड अब निल डोड लिंक या डिस्क्रिप्शन को डाउनलोड अब या चल आदमी का सब्सक्रैइब कूड़े बेल प्रेस अब निर्णय चानलिने वीडियोस वेल नोटिफाइड अब कूड़ा वीडियोसिष्टे लाइक मरक एरल संशय क्लारीफिकेशन एंडें कमेंट बॉक्स चूस अब नमुक ईर इंस्टेशन वे कुछ फयल डाउनलोड अब डाउनलोड फयलसी लिंक या डिस्क्रिप्शन को अब डिस्क्रिप्शन पेजा लिंक कस्ट ना डाउनलोड फयल पाइथन सेटअप फयल अब नम्बर पाइथन सेटअप फयल ई पेजिल अवे डाउनलोड पाइथन बटन कहते पाइथन सेटअप फयल डाउनलोड कमुक वे टेक्स्ट एडिटर नाम आटम टेक्स्ट एडिटर चूस अब इन ई पेजिल ताड़े डाउनलोड बटन ई बटन क्लिक आटम टेक्स्ट एडिटर डाउनलोड कमे नमुक वे सॉफ्टवेयर पर गिट्न सॉफ्टवेयर अब गिट बैश सॉफ्टवेयर गुणमें नमुक विंडोसल लिनक्स बेस्ड टर्मिनल नमुक रणिया पटू अब इंटे गुणमें नमुक पाइथन लाइब्ररीस एलुपति इंस्टा इंटरफेस नाम यूस अब नमुक डाउनलोड फॉर विंडोस क्लिक गिट बैश नमुक डाउनलोड पटू गिट बैश अब नमुक ई मूं फयल डाउनलोड फस्ट इं मूं फयल डाउनलोड अब ना फस्ट ना पाइथन इंस्टा अब पाइथन इंस्टा वे सैटप डबि क्लिक पाइथन इंस्टा पटू अब नमुक आड पाइथन 3.8 पाथ चूस अद इंस्टा नौ क्लिक प्रॉम्प्ट यस क्लिक अब ते इंस्टा अब ना पाइथन सॉफ्टवेयर इंस्टा सेटअप वाज़ सक्सेसफुल मेसेज कमी विंडो क्लोज ना पाइथन करक्ट इंस्टा नमक चेक अब ई चेकिंग वे फस्ट ई सर्च बार कमेंड प्रॉम्प्ट सर्च अब नमक कमेंड प्रॉम्प्ट इतना कमेंड प्रॉम्प्ट अब नाम कमेंड प्रॉम्प्ट ओपन नाम पाइथन जस्ट टाइप नोक एंटर निका अब नमुक पाइथन 3.8.2 मेसेज नमुक कूं इन ग्रेटर दैन सिंबल कमे ना पाइथन इंटरफेस कैरी सूचन इवेदिंग का अब नमुक ईर मेसेज कटी पाइथन निवईस करक्ट इंस्टा अब निर्मी अणइंस्टा इंस्टा नोक इत कमी टेक्स्ट एडिटर इंस्टा अब ना आटम टेक्स्ट एडिटर इंस्टा अब इंटे सैटप फयल डब क्लिक आटम आटम टेक्स्ट एडिटर इंस्टा कहूँ प्रत्येक वे नेक्स्ट क्लिक अगर पेड़ जस्ट सैटप क्लिक इंस्टा अब नम आम टेक्स्ट एडिटर इंस्टा अब नमुक ओपन कमें प्लेन टेक्स्ट ऑप्शन क्लिक नमुक नमुक वे पाइथन मेटीडा ना पाइथन लांग्वेजिटनुस सिंटाक्स कलरींग कम और स्टेटमेंट अटिका नमुक ओर फंगशन ओर रिसेर्व वर्ड्स ओर कलर कम नमुक डीबग अगर करक्षनस कूड़ा अब इन वो नमुक प्रिंटे फंगशन नील कलर कम नमक कूड़ल डीबगिंग उपहार नमुक इंस्टा फयल गिट गिट बैश सॉफ्टवेयर नमुक इंस्टा अब नमुक लिनक्स एनवायरनमेंट नमुक एलुपति लाइब्ररीस इंस्टा पटू अब इतने
പ്രോംപ്റ്റ് വരുമ്പോൾ നിങ്ങൾ നെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത് കുറച്ച് പ്രാവശ്യം നെക്സ്റ്റ് ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് പോകണം. വേറെ ഒന്നും മാറ്റാനില്ല. അപ്പോൾ ഇത് ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗിറ്റ് ബാഷ് ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ നെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ക്ലോസ് ആകും. ഇപ്പോൾ നമ്മുടെ ആറ്റം ടെക്സ്റ്റ് എഡിറ്ററിൻ്റെ ഐക്കൺ ഇവിടെ ഉണ്ട്. ഗിറ്റ് ബാഷ് നമ്മൾ ഇവിടെ നോക്കുകയാണെങ്കിൽ അത് ഇവിടെ ഗിറ്റ് ബാഷ് എന്ന് തന്നെ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതിൽ കൂടെ നമുക്ക് പൈത്തണിൻ്റെ ലൈബ്രറീസും കാര്യങ്ങളൊക്കെ നമുക്ക് ഇമ്പോർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് ഞാൻ ഒരു ലൈബ്രറി ഡൗൺലോഡ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നംപി എന്ന് പറയുന്നൊരു പൈത്തണിൻ്റെ ലൈബ്രറിയാണ് ഞാൻ ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ അതിനൊരു ഇതുണ്ട്, ഒരു ടെർമിനൽ കമാൻഡാണ് പിപ്പ് ഇൻസ്റ്റാൾ നംപി എന്ന് ടൈപ്പ് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ ഞാൻ എൻ്റെ ഡിവൈസിൽ ഇപ്പോൾ മുമ്പേ ഇത് ഇൻസ്റ്റാൾഡ് ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ എനിക്ക് ഇങ്ങനൊരു മെസ്സേജ് വരുന്നത്. നിങ്ങളുടെ ഡിവൈസിലാണെങ്കിൽ ഇത് കുറച്ച് നേരം ഡൗൺലോഡിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് നംപി ഇൻസ്റ്റാൾഡ് ആയെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു മെസ്സേജ് കിട്ടും. അപ്പോൾ ഇതേപോലെ നമുക്ക് പല ലൈബ്രറീസും നമുക്ക് ഇതിൽ ഡൗൺലോഡ് ചെയ്യാനും ഇൻസ്റ്റാൾ ചെയ്യാനൊക്കെ പറ്റും. ഇനി നമുക്ക് ഈ പൈത്തണിൽ നമുക്കൊരു ജസ്റ്റ് ആറ്റമിലൊരു കോഡ് റൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ആറ്റം ടെക്സ്റ്റ് ഇട്ട് എടുത്തു, നമുക്കൊരു പ്രിൻറ് സ്റ്റേറ്റ്മെൻറ്റ് റൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇവിടെ കളറിങ് നിങ്ങൾക്ക് വേണമെങ്കിൽ മാറ്റാം. പൈത്തൺ കൊടുത്തു, ഇപ്പോൾ പ്രിൻ്റ് നമുക്ക് കളർ മാറി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാണൊരു പ്രിൻ്റ് സ്റ്റേറ്റ്മെൻറ്റ് ഞങ്ങളുടെ. എന്നിട്ട് ഈ ഫയല് സേവ് ചെയ്യുമ്പോൾ നമ്മൾ സേവ് ചെയ്യുമ്പോൾ ഡോട്ട് പി വൈ എന്ന് പറഞ്ഞുള്ള എക്സ്റ്റൻഷൻ കൊടുക്കണം, അല്ലെങ്കിൽ നമുക്ക് സേവ് ചെയ്യുമ്പോൾ മര്യാദയാവില്ല. എന്നിട്ട് ഞാൻ ഡെസ്ക്ടോപ്പിൽ സേവ് ചെയ്യാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഡെസ്ക്ടോപ്പിൽ നോക്കുകയാണെങ്കിൽ ഒരു ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഫയല് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ നേരത്തെ ചെയ്ത പ്രിൻ്റ് ഫയല്. അപ്പോൾ നമുക്ക് ഈ ഫയൽ ഓപ്പൺ ചെയ്ത് റൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഫയലിനെ റൺ ചെയ്യണമെങ്കിൽ ഫസ്റ്റ് നമ്മൾ കമാൻഡ് പ്രോംപ്റ്റ് എടുക്കണം. അപ്പോൾ കമാൻഡ് പ്രോംപ്റ്റ് എടുത്തിട്ട് നമ്മൾ ഈ ഫയൽ എവിടെയാണ് സേവ് ചെയ്തേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലൊക്കേഷനിലേക്ക് മാറണം. അപ്പോൾ നമ്മൾ ഫയൽ ഇപ്പോൾ ഡെസ്ക്ടോപ്പിലാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ CD ഡെസ്ക്ടോപ്പ് എന്ന് പറയുന്ന ഒരു കമാൻഡ് യൂസ് ചെയ്തിട്ട് ഡെസ്ക്ടോപ്പിലേക്ക് ഡയറക്ടറി മാറുകയാണ്. CD എന്ന് പറയുമ്പോൾ ചേഞ്ച് ഡയറക്ടറിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഡെസ്ക്ടോപ്പിലേക്ക് എത്തി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫയലിൻ്റെ പേര് കൊടുത്താണ് ടെസ്റ്റ് എന്നാണ്. അപ്പോൾ നമ്മൾ ടെസ്റ്റ് .py എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ കമാൻഡ് ഫയൽ റണ്ണായി കിട്ടും. അപ്പോൾ നമുക്കിവിടെ നമ്മളതിലൊരു പ്രിൻറ്റ് സ്റ്റേറ്റ്മെൻറ്റാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് ഡിജിടെക് മലയാളം എന്ന് പ്രിൻറ്റ് ചെയ്യാൻ. അപ്പോൾ നമ്മൾ അതിൽ കൊടുത്തിട്ടുള്ള പോലെ തന്നെ നമുക്കിവിടെ ഡിജിടെക് മലയാളം എന്ന് പ്രിൻ്റായി കിട്ടി. അപ്പോൾ ഈ കോഡ് വർക്കിംഗ് ആണെന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ ഇൻസ്റ്റലേഷൻ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമായി ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഞങ്ങൾ പൈത്തൺ ബേസ്ഡ് ആയിട്ട് കുറച്ച് വീഡിയോസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോസ് കാണാൻ വേണ്ടി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫൈഡ് ആയിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കണമെന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോനെ സംബന്ധിച്ചുള്ള എന്ത് ഡൗട്ട്സോ ക്ലാരിഫിക്കേഷൻ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ വരയ്ക്കും. ഇറ്റ്സ് വി ടീം ഡിജിടെക് മലയാളം സൈനിങ് ഓഫ്. Tell me that you love me.